moment we walk separate ways, through lonely nights and hopeful searching days. Then God's own plan began to clearly show a love like ours designed to truly grow. Two hearts now joined by heaven's perfect tie, under His grace, just you and I. You and I, together we are one. A new beginning under God's bright sun. His love our anchor, strong and ever true. Forever walking, just me and you. Through every season. ആത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളുടെ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപത്തിൽ വീഴാതെ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, അങ്ങയുടെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. വിവാഹ വാഗ്ദാനം ചെയ്യുവാനായി ഈ ഭവനത്തിൽ നിന്നും ദേവാലയത്തിലേക്ക് പോകുവാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ മകളെ അവിടുന്ന് ആശീർവദിക്കണമേ. അങ്ങയുടെ മകൾക്ക് അനുയോജ്യമായ ജീവിത പങ്കാളി തിരഞ്ഞെടുത്ത് നൽകിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇസഹാക്കിനെയും റബേക്കായെയും ആശീർവദിച്ച് അനുഗ്രഹിച്ച് ഒരു അവകാശിയാക്കിയ കർത്താവേ, ഈ മകളെയും അവിടുന്ന് ആശീർവദിക്കണമേ. സഭയെ നിർമ്മലവധുവായി സ്വീകരിച്ച് ഈശോയെ നാളെ നടക്കുവാൻ പോകുന്ന വിവാഹ വാഗ്ദാനത്തെ അവിടുന്ന് ആശീർവദിക്കുകയും നിന്റെ പ്രിയപ്പെട്ടവരായവരെ സമാധാനത്തിലും ഐക്യത്തിലും മരണം വരെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ഈ സമയം മാതാപിതാക്കൾ മകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. മാതാപിതാക്കൾ ഇവയുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം സമൂഹത്തിലുള്ളവർ വലതുകരം ഇവയുടെ മേൽ ഉയർത്തി പിടിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ചെറുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സർവശക്തനായ ദൈവമേ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. നീ കനിഞ്ഞു നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നീ മകളെ സൃഷ്ടിച്ച് പരിപാലിച്ചു വളർത്തി വിവാഹാന്തസ്സിലേക്ക് ഉയർത്തിയിരിക്കുകയാണല്ലോ. നിന്റെ ആഗ്രഹത്തിനനുസരിച്ച് സന്തോഷപ്രദവും സമാധാനപൂർണവും മധുരതരവുമായ ജീവിതം നയിക്കുവാൻ ഇവൾക്ക് ശക്തി നൽകണമേ. ആമേൻ. അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം നിനക്ക് വഴികാട്ടിയായിരിക്കട്ടെ. അവിടെ നല്ല സന്തതികളോട് നീയും നിന്റെ കുടുംബവും തലമുറകളും സഭയും അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്നിലൂടെ ആരംഭിക്കുന്ന പുതിയ കുടുംബം സമൂഹത്തിന് മാതൃകയായി ദൈവം ഇടയാക്കി തീർക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. സർവാധിപനാം നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമാം ഉദ്ധാനം നീ അരുളുന്നു. അക്ഷയം അവരുടെ ആത്മാവിൻ ഉത്തമ രക്ഷയുമേകുന്നു. കൂടെ വചനങ്ങളിലൂടെയും പ്രമാണങ്ങളുടെയും ഇസ്രായേലിനെ വഴി നടത്തിയ ദൈവമേ, അങ്ങയുടെ സ്വന്തം ജനമായ ഞങ്ങൾക്കും അങ്ങേ വചനത്തിന്റെ പാത തുറന്നു തരണമേ. അങ്ങേ വചനം ഞങ്ങളുടെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. തോബത്തിന്റെ പുസ്തകം 8-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. തോബിയാസ് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ,
അവിടുന്ന് വാഴ്ത്തപ്പെടട്ടെ. അവിടുത്തെ വിശുദ്ധവും മഹനീയവുമായ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആകാശവും അങ്ങയുടെ സകല സൃഷ്ടികളും അങ്ങയെ വാഴ്ത്തട്ടെ. അവിടുന്ന് ആദത്തെ സൃഷ്ടിച്ചു. അവന് തുണയും താങ്ങുമായി ഹവ്വായെ ഭാര്യയായി നൽകി. അവരിൽ നിന്ന് മാനവവംശം ഉത്ഭവിച്ചു. അവിടുന്ന് പറഞ്ഞു, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല. അവന് വേണ്ടി അവനെപ്പോലുള്ള ഒരു തുണിയെ ഞാൻ സൃഷ്ടിക്കാം. കർത്താവേ, ഞാനിവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്തിലല്ല, നിഷ്കളങ്കമായ പ്രേമത്തിലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. ഇവളോടൊത്ത് വാർദ്ധക്യത്തിൽ എത്തുന്നതിന് അവിടുന്ന് അനുഗ്രഹിച്ചാലും. അവൾ ആമേൻ എന്ന് ഏറ്റു പറഞ്ഞു. വിവാഹം നടത്തുവാൻ പോകുന്ന ഈ മകളുടെ മേൽ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹൃദയത്തിലും വിശ്വാസത്തിലും പൂർണ്ണമായ ഒരു ജീവിതം നയിക്കുവാൻ ഇവരെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയും പ്രത്യാഗവും വഴി ജീവിതത്തിന് വ്യവസായം സജ്ജമാക്കുവാൻ എന്റെ പരിശുദ്ധാത്മാവിനെ മുന്നിലേക്ക് അയക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിവാഹത്തിനായിട്ട് ഒരുമായിട്ടുള്ള വിവാഹ വാഗ്ദാനത്തിനായിട്ട് നാളെ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ വിവാഹത്തിനായി ഒരുക്കമായിട്ട് വിവാഹത്തെ വാഗ്ദാനത്തിലെ എല്ലാ ചടങ്ങുകളെയും അതിനു വേണ്ടിയിട്ട് നടക്കപ്പെടുന്ന എല്ലാ ക്രമീകരണങ്ങളെയും കർത്താവിന് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് വിവാഹ വാഗ്ദാനത്തെ ചടങ്ങുകളെയും തുടർന്നുള്ള സ്നേഹത്തിനെയും അതിനായിട്ട് വരാൻ തയ്യാറായിട്ടിരിക്കുന്ന എല്ലാവരുടെയും യാത്രകളെയും എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവിന് ജീവിതത്തിനനുസൃതമായ ഒരു ജീവിതം നയിക്കുവാനുള്ള അഭിഷേകം തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മയുടെ പ്രത്യേക മാതൃശ്രീ തേടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധാത്മാവിൻ സ്തുതി. അവന്റെ ഈശോയെ പരിശുദ്ധ ദേവമായുടെ രാജ്ഞി, സർവശക്തനായ ദൈവമേ, മനുഷ്യനെ സകല ജീവജാലങ്ങൾക്കുപരിയായി അങ്ങ് സൃഷ്ടിച്ചുവല്ലോ. മനുഷ്യനേകനായി നന്നെല്ലാം ചേർന്ന് ഞാൻ നൽകുമെന്നറിഞ്ഞ ചെയ്ത് ജീവിത സഖിയെ നൽകിയ അങ്ങ് ആദ്യ വിവാഹം ആശീർവദിക്കുകയും ചെയ്തു. നാളെ ഞങ്ങളുടെ ഈ മകൾ അങ്ങ് സ്ഥാപിച്ച വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നതിനൊരുക്കമായി വിവാഹ വാഗ്ദാനത്തിനായി ദേവാലയത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. വളരെയേറെ ചിന്തിച്ചും പ്രാർത്ഥിച്ചും തിരഞ്ഞെടുത്ത ദൈവവിളിയിൽ ജീവിതാന്ത്യം വരെ തുടരുവാൻ കർത്താവെ ഈ മകളെ അവിടുന്ന് സഹായിക്കണമേ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും രക്തസാക്ഷികളും വിശുദ്ധരുമായ എല്ലാ സ്വർഗ്ഗവാസികളുടെയും പ്രത്യേകമായി ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും പ്രാർത്ഥനാ സഹായം ഇവർക്കുണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് യാത്രയാക്കാൻ ചെറിയതായ എല്ലാവരെയും സ്നേഹനിധിയായി പിതാവിനെ അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ശരി.
വയ്പ്പിന് വേണ്ടിയാണ്. എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബ്രൈഡിനെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. കുഞ്ഞുമറിയ, നമുക്ക് കുഞ്ഞുമറിയുടെ മധുരം വയ്ക്കാനാണ് നമ്മളിവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ മധുരം വയ്പ്പിനായിട്ട് നമ്മുടെ സെനാചേട്ടായെയും അഞ്ചു ചേച്ചിനെയും വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു. കുഞ്ഞുമറിയുടെ ചാച്ചിയമ്മയും ഒന്നിവിടെ വരണം. കുഞ്ഞിനീച്ചേച്ചിക്ക് പോരെ. ചേച്ചിയമ്മേ കൊഞ്ഞു കൂടെ. നമ്മുടെ ഈ ഇടവകയുടെ സ്വന്തം അനീഷ് അച്ഛനെയും കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മധുരതരമായ വിവാഹ ജീവിതം ഉണ്ടാകുവാനായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസയുമാണ് ഈ മധുരം വെപ്പ് കർമ്മത്തിലൂടെ വിവക്ഷിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഇവിടെ കൊടുക്കപ്പെടുന്ന മധുരം പോലെ നിത്യവും നിലനിൽക്കുന്ന ശാന്തിയിലും സമാധാനത്തിലും സന്തുഷ്ടമായ ഒരു കുടുംബജീവിതം നയിക്കുവാനായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുവാനായിട്ട് ഇടവരട്ടെ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ തിരുക്രമത്തിലേക്ക് പ്രവേശിക്കാം. താനായിട്ട് കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കി സ്നേഹം വെളിപ്പെടുത്തിയ ഈശോ ഈ മധുര ഭോജനത്തെ അവിടുന്ന് ആശീർവദിക്കണമേ. ഇവരുടെ ദാമ്പത്യ ജീവിതത്തെ ഇതുപോലെ മാധുര്യമുള്ളതാക്കി തീർക്കണമേ. വിനയവും ശാന്തതയും സൗമ്യതയും കാരുണ്യവും ഇവരുടെ ജീവിതത്തിൽ നിറയുവാനിടയാക്കട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും. അച്ഛൻ പ്രാർത്ഥനയിൽ പറഞ്ഞ പോലെ ഈ മധുരം നൽകി കുഞ്ഞുമറിയുടെ ജീവിതം മധുരകരമായി തീരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് കുഞ്ഞുമറിക്ക് മധുരം കൊടുക്കേണ്ടതാണ്. മധുരം വെക്കട്ടെ, മധുരം വെക്കട്ടെ, മധുരം വെക്കട്ടെ. മധുരം വെക്കട്ടെ. കയ്യടികളോടെ നമ്മുടെ ആശംസകൾ നമുക്ക് നേരാം. ഞങ്ങളെ കാക്കുന്ന ഓരോനെ എങ്ങും നിന്നാമങ്ങൾ വാഴ്ത്തുന്നു ഇനങ്ങൾ വാഴ്ത്തുന്നു ഇനങ്ങൾ. ഒത്തൊരുമിച്ചെന്നും ദൂരങ്ങൾ പോകുമ്പോൾ ഉത്തമ ജീവിതം നീ തന്നെ നൽകണം, നീ തന്നെ നൽകണം. എന്നും ഞങ്ങളെ കാക്കുന്ന ഓരോനെ എങ്ങും നിന്നാമങ്ങൾ വാഴ്ത്തുന്നു ഇനങ്ങൾ വാഴ്ത്തുന്നു ഇനങ്ങൾ. മുല്ലേ പീലിപ്പൂവഴകായി പോരൂലേ നീ പോരൂലേ. പൊന്നും മിന്നും ചേലോടെ ചാർത്തി നീ പോരൂലേ നീ പോരൂലേ. കനവാകെ ചിന്നി മേളം മഴമേളം കൊട്ടി പാട്ടി കൈതാളം തട്ടി വന്നല്ലോ നിൻ കല്യാണം. നേരെ മുകിലോലപ്പന്തൽ താഴെ കുടമുല്ലപ്പന്തൽ നിന്നിൽ കളിയാടും നീ അള്ളിപ്പൂവിന് കല്യാണം. മന്ദല്യം വന്നു വിളിക്കുന്നേ
മർത്തോമൻ നന്മയാൽ വരമരുളി തെയ്യം തക്ക നൃത്തം ചവിട്ടി ആരോമൽ ചെറുക്കന് കല്യാണം വെള്ളാമ്പൽ പൊയ്കയിൽ കുളിച്ചൊരുങ്ങി വെള്ളിമേഘത്തുവലണിഞ്ഞൊരുങ്ങി തെയ്യം തക്ക നൃത്തം ചവിട്ടി ആരോമൽ പെണ്ണിന് മിന്നുകെട്ട് ചിന്നി മേളം മഴമേളം കൊട്ടി പാട്ട് കൈതാളം തട്ടി വന്നല്ലോ നിൻ കല്യാണം നേരെ മുകിലോലപ്പന്തൽ പാടി കുടമുല്ലപ്പന്തൽ നിന്നി കളിയാടും നീ അല്ലിപ്പൂവിന് കല്യാണം
പാതിരവനെതിരിടും ഇളമുളകിളിയുടെ ചിറകിലരികയാം ഒരു വല്യം പൊന്നും പൂവും കരിനീലച്ചാന്നും കണി കാണാൻ കുന്നിൽ മിന്നും തിരുകോടിപ്പാവും ചേമന്തിച്ചേലും കൊണ്ടേ മോഹിപ്പിക്കും പെണ്ണാണ് മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ മിന്നാണ് താരമ്മൻ നിന്നെ കണ്ടാലമ്പും വില്ലും വച്ചേനെ കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനെ നെഞ്ചോരം ഢോലുണ്ട് ചുണ്ടോരം ശീലുണ്ട് കണ്ടാലും കൂടുമ്പം കൊണ്ടാടണ്ടേ കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട് കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെന്റെ കൊട്ടി കാത്തിരിക്കും നേരം വന്നെ ചില്ലം ചില്ലാല നെഞ്ചോരം ഡോലുണ്ട് ചുണ്ടോരം ശീലുണ്ട് രണ്ടാളും കൂടുമ്പോ കൊണ്ടാടണ്ടേ കൊണ്ടാട്ടച്ചേലാക്കാൻ നല്ലാട്ടക്കാരുണ്ട് കരനീളെ പന്തൽ കെട്ടി തപ്പും മുട്ടിച്ചെണ്ടേൻ കൊട്ടി കാത്തിരിക്കും നേരം വന്നെ ജില്ലം ജില്ലാല ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങൾ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ താരകങ്ങൾ കണ്ണ വെച്ച പാരിജാതമല്ലേ താരേന്റെ കൂടെ കഴിഞ്ഞ പഞ്ചവർണ്ണമല്ലേ തങ്കമെന്റെ കൺകവർണ്ണ പുണ്യം കൊട്ടകയിൽ സിൽമ
സിനിമ കാട്ടിത്തറാം, ഒത്തിരി പലഹാരം നമ്മൾ കൊണ്ടുവന്നു തരാം, നല്ല സ്നേഹം കാട്ടിത്തറാം, നമ്മളുടെ ജീവൻ തന്നെ തരാം. മധുര ലഡുവിൽ കാണും തുണ്ട് മുന്തിരി പോലെ നിന്റെ കണ്ണിൽ മെല്ലെ തറി നമ്മളെ ഇഷ്ടം. വേഗം ചൊല്ലു ഒന്ന് വേഗം ചൊല്ലു, നമ്മൾ താമസിതയെ നോക്കും അതിൽ കാവണ്ണു തരാം. പിന്നാലെ നടന്നതിൽ പിണങ്ങല്ലേ നീ, കണ്ണാലെ എറിഞ്ഞതിൽ പിണങ്ങല്ലേ നീ. മഴയോലും മഞ്ഞല്ലേ മുളയോലക്കൂടല്ലേ അഴകോലും മിഴിയോലും കുളിരൂറും കനവല്ലേ മണവാളം വന്നു വിളിച്ചാൽ നാണം കൊള്ളും മനസ്സല്ലേ.
rising sun. Make our way, we have just begun. We're closer to heaven, there's so much ahead of us. We'll give our dreams to the rising sun. Make our way, we've just begun. We're closer to heaven, there's so much ahead of us. This is what we've been waiting for. At the dawn of forevermore, we can stand on this ഒന്ന് പത്രോസ് 3-1 വാക്യങ്ങൾ. ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. വചനമനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും. അവർ നിങ്ങളുടെ ആദരപൂർവകവും നിഷ്കളങ്കവുമായ പെരുമാറ്റം കാണുന്നത് മൂലമാണ് ഇത് സാധ്യമാവുക. ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പിന്നെയോ ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗഖ്യവും ശാന്തമായ ആത്മാവാകുന്ന അനുസരലക്ഷണം അണിഞ്ഞിരിക്കുന്ന ആന്തരിക വ്യക്തിത്വമാണ്. I walk through seasons, search through every space, a silent longing for a missing grace, that in His perfect timing, clear as morning light, He led my heart to You, my love, making all things right. Now we stand together, a promise strong and true. Every step a path ordained that led my heart to You. God made You for me, a gift beyond compare, an answer to a prayer suspended in the air. Every smile and every touch, a purpose understood. He knew exactly where our souls forever stood. A love divinely planned, a bond that won't give way. He made You just for me, for this very day. My heart, it recognized the moment our eyes met, a peace of knowing I could never forget. Through every shared dream and every gentle sign, I see His wisdom in this love of mine. Now we stand together, a promise strong and true. Every step a path ordained that led my heart to You. God made You for me, a gift beyond compare, an answer to a prayer suspended in the air. Every smile and every touch, a purpose. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിക്കുകയും സ്നേഹക്കൂട്ടായ്മയും മനുഷ്യവംശത്തിന്റെ നിരന്തരമായ അവരെ തമ്മിൽ യോജിപ്പിക്കുകയും ചെയ്ത അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. പൂർവ്വപിതാവായ സഹാക്കിനെയും അവരുടെ ജീവിത പങ്കാളിയാകാൻ തിരഞ്ഞെടുത്തവരെയും അനുഗ്രഹിച്ച കർത്താവേ, വിവാഹവാഹനത്തിനായി അങ്ങേ മുമ്പിൽ ഈ ദാസരെ സ്വതന്ത്ര മനസ്സോടും ദിവ്യ സന്തോഷത്തോടും കൂടെ വിവാഹവാഹനം നടത്തുവാൻ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ എന്നേക്കും. കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ അനുഭവിച്ചറിയുകയും ഇസ്ഹാക്കിന് ഭാര്യയെ കണ്ടെത്താൻ വഴിയൊരുക്കി കർത്താവേ, വിവാഹവാഗ്ദാനത്തിൽ അണിഞ്ഞിരിക്കുന്ന ഈ ദാസരെ അനുഗ്രഹിക്കണമേ. ധനികൻ ദരിദ്രനെല്ലാം വിശുദ്ധവലയാം. കർത്താവിനെ കേൾക്കുന്നവർക്കോ നന്മകൾക്കൊന്നും കുറവുണ്ടാകില്ല. ജീവിതം ഇഷ്ടപ്പെടുകയും നല്ല ജനങ്ങൾക്കായി ആകർഷിക്കുകയും ചെയ്യുന്നു. അകൃത്യത്തിൽ നിന്നകന്ന് നന്മ ചെയ്യുകയും സമാധാനം തേടി അതിനെ പിന്തുടരുകയും. ഇസ്ഹാക്കിനെ ഭാര്യയെ കണ്ടെത്താൻ വഴിയൊരുക്കിയ കർത്താവേ, വിവാഹവാഗ്ദാനത്തിൽ അണിഞ്ഞിരിക്കുന്ന ഈ ദാസരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, നൽകിയിട്ടുള്ളത് കൃതജ്ഞത പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ അങ്ങേ നിരന്തരം സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യട്ടെ. അങ്ങ് സകലത്തിന്റെ നാഥനും സൃഷ്ടാവുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ എന്നേക്കും. എന്റെ കർത്താവേ, അങ്ങ് സത്യമായ ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥായ എന്നേക്കും. ഉയർത്തി പാടിടുവിൻ, സർവ്വരുമൊന്നായി പാടിടുവിൻ, എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ. പരിപാവനാം സർവേശ്വര, പരിപാവനാം ദയാനിധി, പരിപാവനാം അമർത്യനേ, കാരുണ്യം നീ ചൊരിയണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ജീവനായകവും ദൈവികവുമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രമിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴിയാണ് ശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശക്തവും രക്ഷയും ഞങ്ങളിൽ ഫലമറിയുന്നതിനും നിരന്തരം ഞങ്ങളെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാര്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ എന്നേക്കും. സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
പിതാവിനെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുകയും എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ഞാൻ അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങളും എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. ഇതാകുന്നു എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. തങ്ങളെ കുറിച്ചുള്ള ദൈവിക പദ്ധതി, ആദ്യമുള്ള ദൈവനിശ്ചയം തിരിച്ചറിഞ്ഞ് അതിന് തങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ വിവാഹ ഉദാശയിലൂടെ ദൈവനിശ്ചയത്തിന് തങ്ങളെ തന്നെ സമർപ്പിച്ച് പുതിയൊരു ജീവിതത്തെ നമുക്ക് കുറിക്കുവാൻ, പുതിയൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ ഒരുക്കമായി ദൈവസന്നിധിയിൽ തങ്ങളുടെ ഇഷ്ടത്തെ സമർപ്പിക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. മനസ്സമ്മതം അത് മനസ്സിന്റെ സമർപ്പണം കൂടിയാണ്. ഇവർ രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെട്ടു, ഒത്തിരിയേറെ ചിന്തിച്ചും ആലോചിച്ചും തീരുമാനങ്ങൾ എടുത്തിട്ടാണ് ഈ വിവാഹവേദിയിലേക്ക് അതിനൊരുക്കമായിട്ടുള്ള മനസ്സമ്മതത്തിനായിട്ട് ഇവർ കടന്നു വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും രണ്ടുപേരും തമ്മിൽ കണ്ടെത്താനായിട്ട് ഒന്നിച്ച് ചേർന്ന് ജീവിക്കുവാനായിട്ട് നിങ്ങൾ കണ്ടെത്തിയ ഒത്തിരിയേറെ സാമ്യതകളുണ്ട്. ഒന്നുചേർന്ന് ജീവിക്കാനായിട്ട് സാധിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തിയ പൊരുത്തങ്ങളുണ്ട്. പരസ്പരം ഇഷ്ടാനിഷ്ടങ്ങൾ പങ്കുവെച്ചും പരസ്പരം ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഷെയർ ചെയ്തുമൊക്കെ നിങ്ങൾ സ്വരുക്കൂട്ടിയ ജീവിതത്തിന്റെ നല്ല ഓർമ്മപ്പെടുത്തുന്ന നന്മയിൽ ജീവിത സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ കണ്ടെത്തിയ ഒത്തിരിയേറെ കാര്യങ്ങളുണ്ടാകാം. നിങ്ങളുടെ ജീവിതത്തില് കുടുംബമഹിമയും സൗന്ദര്യവും സമ്പത്തും ജോലിയും എല്ലാം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നോക്കി വിശകലനം ചെയ്ത് കുടുംബാംഗങ്ങൾ പരസ്പരം നിങ്ങളെ തമ്മിൽ ഒത്തുചേർക്കാനായിട്ടുള്ള കാരണങ്ങൾ കണ്ടെത്തി അങ്ങനെയാണ് ഈ ആലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ അതെല്ലാം ഇവിടെ സമർപ്പിച്ച് ദൈവത്തിന്റെ നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്ന ഒരു നിമിഷമാണ് മനസ്സമ്മതം എന്ന് പറയുന്നത്. അതുപോലെ മനസ്സമ്മതം എന്ന് പറയുന്നത് മനസ്സിന്റെ സമർപ്പണം കൂടിയാണ്. നിങ്ങൾ കണ്ടെത്തിയ ഇഷ്ടങ്ങൾക്ക് കാരണമായ എല്ലാ കാര്യങ്ങളും ഏത് നിമിഷവും നശിച്ചു പോകാം. സൗന്ദര്യമോ സമ്പത്തോ ജോലിയോ ആരോഗ്യമോ എല്ലാം നശിച്ചു പോകാവുന്ന കാര്യങ്ങളാണ്. അത് മാത്രമാണ് നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നിങ്ങൾ ഒന്നു ചേർന്ന് ജീവിക്കാനായിട്ട് കാരണമായി നിങ്ങൾ കണ്ടെത്തുന്നതെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നിങ്ങളുടെ സ്നേഹവും കുറഞ്ഞു പോകും. അതേസമയം അത് നിങ്ങളെ തമ്മിൽ ചേർക്കാൻ ദൈവം ഒരു കാരണം മാത്രമായി കണ്ടുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ച് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുന്ന വിവാഹത്തിലൂടെ ദൈവത്തിന്റെ കൃപാവരം ജീവിത അവസാനം വരെ ഒന്ന് ചേർന്ന് ജീവിക്കാനായിട്ട് അവിടെ നിന്ന് കൃപാവരം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് നിത്യം നിലനിൽക്കുന്ന ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തെ മുൻപോട്ട് നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമാക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപകാരം നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. നമ്മൾ വായിച്ചു കേട്ട സുവിശേഷത്തിൽ ഈശോ തന്റെ ജീവിതത്തിൽ ഈ ഭൂമിയിൽ കടന്നു വന്ന് മനുഷ്യനായി കടന്ന് അവിടെ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളെയും ആകെ അന്തസത്ത എന്താണെന്ന് പറയുക, അത് സ്നേഹിക്കുക എന്നുള്ളതാണ്. സ്നേഹം പകരുക എന്നുള്ള ആ ഒരു യഥാർത്ഥമായ ലക്ഷ്യം തന്നെയാണ് വിവാഹത്തിന്റെ പ്രഥമ ലക്ഷ്യമായിട്ട് ക്രിസ്തു പഠിപ്പിക്കുകയും ചെയ്തത്. സ്നേഹത്തിന്റെ വിവാഹത്തിൽ തമ്മിലുള്ള ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തെ കുറിച്ച് വിശുദ്ധ പൗലോസ്ലീഹ പറഞ്ഞു വെക്കുന്നത് ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, വിവാഹ ജീവിതത്തില് അല്ലെങ്കിൽ പരസ്പരമുള്ള സ്നേഹത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ പറയുമ്പോൾ മാനുഷികമായ ഒരു പരിധി എന്ന് പറയുന്നത് ജീവന തുല്യം സ്നേഹിക്കുക എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൽ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ സ്നേഹം എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം എന്ന് ദമ്പതികളോട് പൗലോസ്ലീഹ പറഞ്ഞു വെക്കുമ്പോൾ ക്രിസ്തു സഭയെ സ്നേഹിച്ചത് എങ്ങനെയാണ് നമുക്കറിയാം. തന്റെ ജീവൻ കുരിശിൽ ബലിയർപ്പിച്ചുകൊണ്ടാണ് ഈശോ സഭയെ സ്നേഹിച്ചത്. അതായത് ദമ്പതികൾ തമ്മിലുള്ള സ്നേഹം എന്ന് പറയുന്നത് ജീവൻ അർപ്പിച്ചാലും നഷ്ടപ്പെട്ടു പോകാതെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്നേഹമായിരിക്കണമെന്നാണ് ദമ്പതികൾ തമ്മിലുള്ള സ്നേഹത്തെ സഭയിൽ ക്രിസ്തുവിനുള്ള സ്നേഹത്തോട് ബന്ധിപ്പിച്ച് പൗലോസ്ലീഹ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. അതായത് ജീവൻ നഷ്ടപ്പെട്ടു പോയാലും ഇവന് ഇവയോടുള്ള സ്നേഹത്തിന് കുറവ് വരാൻ പാടില്ല. നബിക്ക് അതുപോലെ തന്നെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമാണെങ്കിൽ പോലും ഇവരോടുള്ള സ്നേഹത്തിന് കുറവ് വരാൻ പാടില്ല. അത് നമ്മുടെ സ്നേഹം എന്ന് പറയുന്നത് ഔദാര്യമല്ല, അത് കടമയാണ്. അത് മനസ്സിൽ ബോധ്യമായി സ്വീകരിച്ചുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കട്ടെ. വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു മനുഷ്യന്റെ പ്രവൃത്തിയല്ല, ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ഇതിലേക്ക് എത്തിച്ചാൽ ദൈവം ഒരു വഴി മാത്രമാണ്. ഇനിയുള്ള ദിവസങ്ങൾ വിവാഹത്തിനായി ഒരുക്കുന്ന ഒരാഴ്ച സമയമുണ്ട്. അത് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നിങ്ങളുടെ ജീവിതത്തെ ദിവസത്തെ സമർപ്പിച്ച് ദൈവത്തിന്റെ ഇഷ്ടത്തിനായി നിങ്ങളുടെ ജീവിതത്തെ വിട്ടുകൊടുത്ത് പ്രാർത്ഥനയിലൂടെ നിങ്ങൾ ശക്തിപ്പെട്ട് വിവാഹത്തിനായി ഒരുങ്ങാനായിട്ടുള്ള ദിവസങ്ങളാണ്.
അതിനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കർത്താവേ, ദാസരുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ വാഗ്ദാനം ചെയ്യുവാനായി മുമ്പിൽ അണിഞ്ഞിരിക്കുന്ന അങ്ങയുടെ ദാസരുടെ മേൽ കരുണയുണ്ടാകണമേ. ഇവരുടെ വാഗ്ദാനം പൂർത്തിയാക്കുവാനും അങ്ങേക്ക് പ്രീതികരമായ ജീവിതം നയിക്കുവാനും വേണ്ട അനുഗ്രഹം ഇവർക്ക് നൽകണമേ. ഇവരെ ഇവരുടെ കുടുംബാംഗങ്ങളെയും സ്നേഹത്തിലും ഐക്യത്തിലും കാത്തു സംരക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ ഓരോ സാക്ഷികൾ പരിശുദ്ധ സ്ത്രീകൾ ഓരോ സാക്ഷികൾ ഇങ്ങോട്ട് കടന്നു നിൽക്കും. ശരിയായ അറിവോടും സ്വതന്ത്രമായ മനസ്സോടും പൂർണ്ണമായ ശ്രമത്തോടും കൂടി മാത്രമേ വിവാഹ നിശ്ചയത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂവെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. നിങ്ങളുടെ ഈ വിവാഹ നിശ്ചയം പരസ്യമായി പ്രഖ്യാപിക്കാനുള്ള അവസരം തിരുസഭ നിങ്ങൾക്ക് നൽകുകയാണ്. പൗലോസ് മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ മരിയയെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ? മരിയ മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ പൗലോസിനെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ? ഈ വിവാഹവാഗ്ദാനത്തിന് നിങ്ങൾ സാക്ഷികളാണ്. വിവാഹവാഗ്ദാനം നടത്തിയ നിങ്ങളെ പൗലോസ് മരിയ കൃഷികാരങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കുകയും ഈ വാഗ്ദാനം നിറവേറ്റാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യട്ടെ. സ്വീകരിച്ച കർത്താവായ മിശിഹായെ വാഗ്ദാനം ചെയ്ത ഈ ദാസരുടെ മേൽ അങ്ങയുടെ കാരുണ്യത്തിന്റെ വലവേറിയിടണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും തിരുക്കുടുംബത്തിന്റെ നാഥനായ മാർ യോസേഫിന്റെയും ഞങ്ങളുടെ പിതാവായ മാർത്തോമാസ്ലീഹായുടെയും പ്രാർത്ഥന ഇവരുടെ വാഗ്ദാനത്തെ സഫലമാക്കട്ടെ. സകല വിശുദ്ധരുടെയും ശിഷ്യ ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥ്യം ഇവർക്ക് സംരക്ഷണവും സഹായവുമായിരിക്കട്ടെ. സകലത്തിന്റെയും നാഥായ ദൈവം ദൈവത്തിന്റെ പരിപാലനയിൽ നിങ്ങൾ ചെയ്ത ഈ വിവാഹ വാഗ്ദാനത്തെ അവിടുന്ന് തന്റെ വചനത്താൽ ശക്തിപ്പെടുത്തുകയും സ്നേഹത്തിന്റെ കൽപ്പനയാൽ സുസ്ഥിരമാക്കുകയും കരുണയാൽ പൂർത്തിയാക്കുകയും ചെയ്യട്ടെ. അബ്രാഹത്തെയും സാറായെയും ഇസഹാക്കിനെയും റബേക്കയെയും യാക്കോബിനെയും റാഹേലിനെയും സംയോജിപ്പിച്ച ദൈവം നിങ്ങളുടെ വാഗ്ദാനത്തെ വിശ്വാസത്തിലും സത്യത്തിലും സ്നേഹത്തിലും മനസ്സിന്റെ ഐക്യത്തിലും മുദ്രിതമാക്കട്ടെ. തീക്ഷ്ണമായ പ്രാർത്ഥനയോടും ആത്മീയമായ യോഗത്തോടുകൂടെ വിവാഹമെന്ന ഉദാശക്കായ അണയുവാൻ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നിങ്ങളെയും നിങ്ങളെ സ്നേഹത്തിൽ വളർത്തിയ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഈ തിരുക്കർമ്മത്തിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഏതൻ തോട്ടം നട്ടോനേ, നീയാണിൻ യുവമണവാളൻ. നിൻ തോട്ടത്തിൽ നിൻ പേർക്കായി വീശിച്ചിടുക കുളിർതെന്നൽ. സത്യമണാളാ നീതി ഞാൻ നാഥാ, ഞാൻ നിൻ മണവാട്ടി. നീയാണിൻ തണലും താങ്ങും, ചെയ്യണമെന്നോട് കാരുണ്യം.
I've waited for you all my life, through every moment, through every fight, every prayer has led me here to hold your hand and keep you near. 1,000 promises I make to you, every heartbeat, every truth, with heaven as our witness, hearts align. I give my all, forever you are mine. I'll walk beside you, come what may, through sunny skies or clouds of gray. Every whisper, every vow, I'll love you more than I know now. 1,000 promises I make to you, every heartbeat, every truth, with heaven as our witness, hearts align. I give my all, forever you are mine. And when the years have carried on, I'll still see sunrise in your dawn. Every moment, every day, my love for you will never sway. 1,000 promises I make to you, you are mine. എല്ലാവർക്കും ഈ സുന്ദരമായ ഒരു വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സമയം കുറച്ച് വൈകിയതിനാൽ നമുക്ക് നമ്മുടെ ഗ്രൂമിനെയും ബ്രൈഡിനെയും സ്വാഗതം ചെയ്യാം. Let's welcome Edith Sebastian and Mimi George to the stage. എല്ലാവരും തന്നെ കൈയ്യടികൾ കൊടുത്തേ. നമ്മുടെ ആശംസകൾ നമ്മൾ കൈയ്യടികളിലൂടെയാണ് നേരിടുന്നത്. എല്ലാവരും തന്നെ കൈയ്യടികൾ കൊടുത്ത് ഗ്രൂമിനെയും ബ്രൈഡിനെയും സ്നേഹവും ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്തു. അതോടൊപ്പം തന്നെ ഗ്രൂമിന്റെ ഫാദർ സെബാസ്റ്റ്യൻ അങ്കിളിനെയും ആന്റി റൂബി ആന്റിയെയും ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എം ചേട്ടായുടെ ഏറ്റവും സ്നേഹിതയായ ചേട്ടൻ സെബു ചേട്ടനെയും ചേച്ചി സിരി ചേച്ചിയെയും അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞു ബേബി റയാനെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നിമ്മിയുടെ സ്നേഹനിധിയായ മാതാപിതാക്കളെയും അച്ഛൻ ജോർജ് കുട്ടിയെയും അമ്മ സിജിയെയും അതുപോലെ സ്നേഹനിധിയായ അനിയത്തിമാര് വിനുവിനെയും ലതയെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ചെറുത കൈയ്യടികളാണ് നമുക്ക് ഈ വേദിക്ക് ആവശ്യം. ഇരു മനസ്സുകളുടെ കൂട്ടായ്മയാണ് മനസ്സമ്മതം. അപ്പോൾ ഈ സുന്ദരമായ വേദിയിൽ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുമ്പോൾ എബി ചേട്ടായിക്കും അതുപോലെ കുഞ്ഞുമറിയയ്ക്കും എന്താണ് തോന്നുന്നതെന്ന് ഒരു 2 വാക്ക് നിങ്ങൾ ആരെങ്കിലും ഒരാളൊന്ന് പറയേണ്ടതാണ്. വളരെ സന്തോഷം. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ സന്തോഷത്തിൽ പങ്കുചേരാൻ നിങ്ങൾ എല്ലാവരും വന്നതിൽ എൻ്റെ ഒത്തിരി വളരെയധികം സന്തോഷം. എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. ഇത്
ഞങ്ങളുടെ മനസ്സമ്മതം. കുറേ നാളുകളായി ഞങ്ങൾ ഇതിനു വേണ്ടി തന്നെ പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കുറേ നാളുകൾ എടുത്ത് ഇതിൻ്റെ തീരുമാനങ്ങളിൽ എത്താനും ഒക്കെ. അങ്ങനെ അവസാനം ആ ദിവസം എത്തി നിൽക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷം. എല്ലാവർക്കും എൻ്റെ നന്ദി. എല്ലാവരും ഒന്ന് കൈയടിച്ച് മധുരവെപ്പിലേക്ക് കിടക്കാം. എതിർ ചേട്ടായും ചേച്ചിയും മുമ്പോട്ട് കടന്നു നിൽക്കുക. I've waited for you all my life, like a prayer that heaven signed. Every step was leading to this part, I'll forever written in my heart, written in the stars above. A vow of grace, a vow of love. I found my home, I found my star. Our love is written in the stars. Take my hand and don't let go. This is the only truth I know. Through every sunrise, near or far, our love is written in the stars, written in the stars above. A vow of grace, a vow of love. I found my home, I found my star. Our love is written in the us by, I'll still see forever in your eyes the greatest gift of who we are is love that's written in the stars, written in the stars above. A vow of grace, a vow of love. I found my home, I found my star. Our love is written in the stars, written in the stars above. A vow of grace, a vow of love. I found my home, I found my star.
Heaven smiles as you walk this way, a crown of gray, a brand new day, like Eden's song, love pure, divine. Your hand in mine, His plan is signed. Beautiful in white, a holy vow. Before the Lord we're standing now, forever sealed by love. So true, Christ in me, and Christ in like rivers joined, our lives will flow through valleys deep, through peaks that glow. Where Ruth once vowed, my heart will stay through every night, through every day. Beautiful in white, a holy vow. Before the Lord we're standing now, forever sealed by love. So true, Christ in you, and Christ in you. When time has traced its lines with care, we'll find His faithfulness still there. And hand in hand, when life is done, we'll hear Him say, the two are one. Beautiful in white, a holy vow. Before the Lord we're standing now, forever sealed by love. So true, Christ in me, and Christ in you. I search the world, I search my soul, till I found the peace that made me whole. Every step led me to you. I found love in all you do. I found love, I found my heart, a gift from God, a brand new start. With every breath, I'll promise true. Forever begins with you. No greater joy, no higher grace than seeing heaven in your face. Every moment, every vow, I'll love you more than I know now. I found love, I found my heart, a gift from God, a brand new start. With every breath, I'll promise true.
days, write our own story in endless ways. Through every season, hand in hand, I found love, and together we'll stand. I found love, I found my heart, a gift from God, a brand new start. With every breath, I'll promise true. Forever begins with you. I found love, I found my heart, a gift from God, a brand new start. With every breath, I'll promise true. Forever begins with you. From the morning light to the setting sun, love's not a race, it's a journey run. Through simple days and trials we face, I'll choose your hand, I'll choose His grace. Every day I love you more, deeper than the day before. With Christ the center, strong and true. Every day I'll love you. Like the vine and branch, our hearts entwine. His breath of life makes your soul mine. Through joy, through tears, through what may come, our covenant beats like a living drum. Every day I love you more, deeper than the day before. With Christ the center, strong and true. Every day I'll love you. When the silver years bring a gentler pace, we'll still be found in His embrace. And when we stand before His throne, He'll crown the love we've always known. Every day I ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം. deeper than